ഏറ്റവും കോമണസ്റ്റ് ആയിട്ടുള്ള കാരണം വൈറൽ ഫീവർ വന്നിട്ടുള്ള ചുമയാണ്. വൈറൽ ഫീവറിൻ്റെ കൂടെ പനി, മൂക്കൊലിപ്പ്, ചുമ ഇതെല്ലാം കാണും. പനി ആദ്യം മാറുന്നതാണ്, മൂക്കൊലിപ്പ് മാറുന്നതാണ്. പക്ഷേ ചുമ ചിലപ്പോൾ 2-3 ആഴ്ച നിന്നേക്കാം. ചുമയുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. കുട്ടി നല്ല ആക്റ്റീവാണ്, വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. ചുമയുടെ എണ്ണം കുറഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 3 ആഴ്ച വരെയൊക്കെ വെയിറ്റ് ചെയ്യാം. അതേസമയം ചുമയുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്, കുട്ടിക്ക് ക്ഷീണം തോന്നുകയാണ്, കഫത്തോടുകൂടെയുള്ള ചുമ വരികയാണെങ്കിൽ അത് കാര്യമായിട്ട് എടുക്കേണ്ടതാണ്. രണ്ടാമത്തെ തരത്തിലുള്ള ചുമ, രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ കുട്ടി കുത്തി ചുമയ്ക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ചില കുട്ടികൾ വെളുപ്പിനെയും നല്ല ചുമയായിരിക്കും. അത് സാധാരണ വീസിങ് അഥവാ ഈ ശ്വാസക്കോലിൻ്റെ ചുരുക്കം കൊണ്ടാകാം. അത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ വൈറൽ